നമസ്കാരം, എൻ്റെ പേര് വീണ. ഞാൻ ജംബോ ഗ്രീൻ എന്ന് പറയുന്ന കമ്പനിയുടെ സെയിൽസ് കോർഡിനേറ്ററാണ്. ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോഡക്ട്സ് ഡീൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മളുടേത്. അങ്ങനെ കുറച്ച് പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജംബോ ഫീഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു പ്രോബയോട്ടിക് സപ്ലിമെന്റിനെ കുറിച്ചാണ്. ഇതിൽ മെയിനായിട്ട് പശുക്കളുടെ ദഹനത്തിന് സഹായിക്കുന്ന സൂക്ഷ്മാണുക്കൾ, കാൽഷ്യം, വിറ്റമിൻസ്, മിനറൽസ്, ഫോസ്ഫറസ് ഇതെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഒരു നേരം 10 ഗ്രാം വെച്ച് കൊടുത്താൽ മതി. ഈ 10 ഗ്രാം വെച്ച് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു 4-5 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ കണ്ടു തുടങ്ങും. ചാണകം നല്ല രീതിയിൽ ഉറച്ചു വരികയും ചാണകത്തിലേക്ക് കൊടുക്കുന്ന തീറ്റയിലുള്ള അംശങ്ങൾ, തരിതരി പോലെയുള്ള അതിൻ്റെ നാരുകൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതായത് കൊടുക്കണ തീറ്റ 99% ശരീരത്തിലേക്ക് ആഗിരണം ചെയ്തിട്ട് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് പാലിൽ അറിയാൻ പറ്റും. പാലിൻ്റെ അളവിലും കൊഴുപ്പിലും SNF-ലും എല്ലാം അതിൻ്റെ ഒരു വർധനവ് നമുക്ക് ഉണ്ടാവും. പിന്നെ കൂടാണ്ട് പശു നന്നായിട്ട് തീറ്റയും വെള്ളം എടുക്കുകയും പശുവിൻ്റെ ആരോഗ്യം, രോഗപ്രതിരോധ ശക്തി ഇതെല്ലാം നല്ല രീതിയിൽ കൂടാനും ഇത് സഹായിക്കും. അടുത്തത് ജംബോ കാൽഷ്യം എന്ന് പറയുന്ന ഒരു ഹൈ ക്വാളിറ്റി കാൽഷ്യം സപ്ലിമെന്റ് ആണ്. ഇതിൽ കാൽഷ്യം, വിറ്റമിൻസ്, മിനറൽസ്, ഫോസ്ഫറസ് ഇതെല്ലാം ഹൈ ലെവലിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് 10 ml കൊടുത്താൽ മതി. ഡെയിലി ഒരു നേരം 10 ml കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പാല് കൂടിക്കിട്ടുകയും പാലിന്റെ കൊഴുപ്പ് കൂടിക്കിട്ടുകയും ചെയ്യും. ഈ 1 ലിറ്ററിന്റെ ബോട്ടിൽ നമുക്കൊരു 100 ദിവസത്തേക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഇളം കറവയുള്ള പശുക്കൾക്കും ഇടക്കറവയുള്ള പശുക്കൾക്കും അങ്ങനെ എല്ലാത്തിനും തന്നെ കൊടുക്കാവുന്നതാണ്. പിന്നെ രോഗപ്രതിരോധ ശക്തി, ഇതിന്റെ ആരോഗ്യം ഇതെല്ലാം കൂടുകയും ചെയ്യും. ക്ഷീണിച്ചിരിക്കുന്ന പശുക്കൾക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്ന് റിക്കവർ ആയിട്ട് വരാൻ വേണ്ടിയിട്ടും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന കുറച്ച് ക്ഷീരകർഷകർ നമ്മളുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് അനുഭവങ്ങൾ നമുക്കറിയാം. എൻ്റെ പേര് അജിത എന്നാണ്. ഞാൻ ഒരു അശ്വതി ഫാം എന്നൊരു ഫാം നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാരമ്പര്യമായിട്ട് തന്നെ ഈ ഫാം നടത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ബ്ലോക്ക് തലത്തിൽ എനിക്ക് ഒരു അവാർഡ് കിട്ടി. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് അവിടെ നിന്ന് ജംബോ കാൽസ്യം, പിന്നെ അതിൻ്റെ പൗഡർ ഇതൊക്കെ അവിടെ നിന്ന് സാമ്പിളായിട്ട് കിട്ടിയിരുന്നു. അപ്പം ഞങ്ങളത് ഒരു പശുവിന് കൊടുത്തു നോക്കിയപ്പോൾ നല്ല വ്യത്യാസം കാണാനുണ്ട്. 1 ലിറ്റർ പാലോളം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് കൊടുത്തപ്പോൾ തന്നെ കൂടുതലായി കിട്ടി തുടങ്ങി. അപ്പം ഞങ്ങൾ ഒരു കംപ്ലൈൻ്റ് ഉള്ളൊരു പശുവിനാണ് ഇത് കൊടുത്തു തുടങ്ങിയത്. അതിൻ്റെ പ്രസവത്തിന് സിസേറിയനായിരുന്നു. അപ്പോൾ കുറച്ച് ക്ഷീണവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കൊടുത്തു തുടങ്ങിയപ്പോൾ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് പശുവിന്. ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ഞാൻ ഒരു ക്ഷീരകർഷകന് 30 കൊല്ലമായിട്ട് ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. എനിക്ക് കഴിഞ്ഞ പാർക്കടവ് ബ്ലോക്ക് ക്ഷീരോത്സവത്തിൽ എനിക്ക് സമ്മാനം ആയിട്ട് ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകനുള്ള സമ്മാനം കിട്ടി. ആ സമ്മാനത്തിൽ നിന്ന് എനിക്ക് ഈ പ്രോഡക്റ്റ് ഇവർ സമ്മാനമായിട്ട് തന്നാണ്. ഈ പ്രോഡക്റ്റ് ഞാൻ പശുവിന് ഇപ്പോൾ 1 മാസത്തേക്ക് കൂടുതലായി കൊടുക്കണം. അപ്പോൾ ഈ പശുവിന് ഏറ്റവും ഗുണമുള്ളത് പാല് ഒരു പശുവിന് ഒരു 1 ലിറ്റർ പാലിൻ്റെ അടുത്ത് കൂടുതൽ കിട്ടി. പിന്നെ കൊഴുപ്പ് റീഡിങ്ങും കൂടുതലുണ്ട്. പശുവിൻ്റെ ചാണകം, അതായത് ചാണകത്തിൽ ആദ്യം പശുവിന് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ തരി പോലെ ഇങ്ങനെ ചാണകം കഴുകുമ്പോൾ ഒഴുകി ഇങ്ങനെ പോകുമായിരുന്നു. ഇപ്പം ആ സാധനം അത് തരി പോലെ ഒഴുകി പോണില്ല. ചാണകം നല്ല ശരിക്കും ദഹിച്ച് ആണ് പോണത്. അപ്പോൾ പശുവിന് കൂടുതൽ ഗുണം ഉണ്ടെന്നുള്ളതാണ് പാലിൻ്റെ കൊഴുപ്പും റീഡിങ്ങൊക്കെ കൂടുതൽ കിട്ടുന്നതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നത്.
ജംബോ ഫീഡ് പ്ലസ് എന്ന് പറയുന്ന സപ്ലിമെന്റ് ലൈഫ് സ്റ്റോക്ക്, പെറ്റ്സ്, പോൾട്രി അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ നമ്മളെ ബന്ധപ്പെടുക. അപ്പോൾ ജംബോ ഗ്രീൻ്റെ പുതിയ കുറച്ച് പ്രോഡക്റ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.